السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. الحمد لله. അല്ലാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് നമുക്ക് തന്നെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലേക്ക് ചേർന്നിരിക്കുകയാണ്. വല്ലാത്ത ദുആക്ക് ഇജാബത്തുണ്ടെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ ഹദീസുകൾ വെച്ചിട്ട് ഉറപ്പ് പറഞ്ഞ രാവാണ്. പ്രത്യേകിച്ച് റജബിന്റെ പ്രധാനപ്പെട്ട മുഹൂർത്തം കൂടെയാണ്. അപ്പൊ ആത്മാർത്ഥമായി ദുആ, ദിക്ർ, സ്വലാത്ത്, മജ്ലിസ് അതിന് വല്ലാത്ത പോരിശയാണ്. അള്ളാഹു ഭാഗ്യം കൊടുത്ത ആളുകൾക്ക് മാത്രം സമ്മേളിക്കാൻ പറ്റുന്ന നന്മയാണ്. അള്ളാഹു നമുക്ക് ഉപയോഗപ്പെടുത്താൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ അല്ലാത്തവർ എല്ലാവർക്കും അള്ളാഹു സന്തോഷം, സമാധാനം, റാഹത്ത് പ്രദാനം ചെയ്യട്ടെ. കടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങളെല്ലാം അള്ളാഹു മാറ്റി സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് പരിശുദ്ധമായ റജബിന്റെ രണ്ടാമത്തെ പത്തിൽ പ്രത്യേകം ഓതേണ്ട പരിശുദ്ധമായി 100 വട്ടം ചൊല്ലേണ്ട ദിക്ർ ആദ്യം നമുക്ക് ചൊല്ലി തുടങ്ങാം. എല്ലാവരും ആത്മാർത്ഥമായി എൻ്റെ കൂടെ ചൊല്ലാം. സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, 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 സുബ്ഹാനല്ലാഹിൽ അഹ
الصمد سبحان الله الأحد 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 الصمد
الصمد سبحان الله الأحد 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 الصمد اللهم اغفر لي وارحمني وتب علي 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 اللهم اغفر لي وارحمني
وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي اللهم اغفر لي وارحمني وتب علي തഖബ്ബൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയത് പരിപൂർണമായി ഖബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി റജബിലും ശഅബാനിലും എല്ലാ നിസ്കാര ശേഷവും എപ്പോൾ ദുആ ചെയ്താലും ദിക്ർ ചൊല്ലിയാലും അക്കൂട്ടത്തിൽ ദുആയായി കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട ഒരു ദുആ നമ്മൾ എല്ലാവരും ഏറ്റു ചൊല്ലണം. ബറക്കത്തിന് വേണ്ടി ഒരു 3 വട്ടം നമ്മൾ ചൊല്ലാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി സ്വീകരിക്കട്ടെ. ഇനി നമുക്ക് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാം. എല്ലാ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞു പോയിട്ടുള്ള ഒരു സൂറത്താണ്. അപ്പോൾ ആ സൂറത്തുൽ മുൽക്ക് നമുക്കൊക്കെ ഓതാം. എല്ലാവരും എൻ്റെ കൂടെ തെറ്റുകൂടാതെ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور الذي خلق 7 سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين واعتدنا لهم عذاب السعير وللذين كفروا بربهم عذاب جهنم وبئس المصير إذا ألقوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء شيء إن أنتم إلا في ضلال كبير وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير
فاعترفوا بذنبهم فسحقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير وأسروا قولكم أو اجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الخبير هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكير أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا على صراط مستقيم قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند الله وإنما أنا نذير مبين فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين صدق الله مولانا العظيم നമുക്ക് ദിക്ർ ദുആ മജ്ലിസിലേക്ക് കടക്കാം ഫഅലം അന്നഹു അഫ്ളല ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله. അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ളത് ഖസീദത്തു കഫാക്ക. കഫാക്ക ബെയ്ത്ത് നമ്മൾ സാധാരണ മജ്ലിസുകളിൽ ഓതാറുണ്ട്. മഹാനായ മുഹയ്യിദ്ദീൻ ശിഹാബ് റളിയല്ലാഹു തആല അൻഹു എഴുതിയുണ്ടാക്കിയ മനോഹരമായ ബെയ്ത്ത്, അള്ളാഹുവിന്റെ ഇസ്മുകൾ ചേർത്തിട്ടുള്ള ബെയ്ത്താണ്. ഇത് ചൊല്ലുന്നവർക്ക് ഒരുപാട് ബറക്കത്തുണ്ടാകും. ഒരു പ്രത്യേകമായ സന്തോഷത്തോടെയുള്ള ജീവിതം അള്ളാഹു നൽകാൻ ഇതിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് സാധ്യമാണ്. ആ ഒരു ബെയ്ത്താണ് ഇനി നമുക്ക് ഓതാനുള്ളത്. കഫാക റബ്ബുക കം യക്ഫീക വകിഫതൻ കിഫ് കാഫുഹാ കകമി നിൻ കാന മിൻക ലീകാ തകുറു കറൻ കകരിൽ കരി ഫീ കബദി തഹ്കീമു സകസകതൻ കല്ലത് ലകൽ കലീകാ കഫാക മാ ബി കഫാ കൽ കാഫു ഖുർബതഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ കഫാക റബ്ബുക കം യക്ഫീക വകിഫതൻ കിഫ് കാഫുഹാ കകമി നിൻ കാന മിൻക ലീകാ തകുറു കറൻ കകരിൽ കരി ഫീ കബദി തഹ്കീമു സകസകതൻ കല്ലത് ലകൽ കലീകാ കഫാക മാ ബി കഫാ കൽ കാഫു ഖുർബതഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ കഫാക റബ്ബുക കം യക്ഫീക വകിഫതൻ കിഫ് കാഫുഹാ കകമി നിൻ കാന മിൻക ലീകാ തകുറു കറൻ കകരിൽ കരി ഫീ കബദി തഹ്കീമു സകസകതൻ കല്ലത് ലകൽ കലീകാ കഫാക മാ ബി കഫാ കൽ കാഫു ഖുർബതഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ. അൽഹംദുലില്ലാ. ഇനി നമുക്ക് ചൊല്ലാനുള്ളത് ഒരു പ്രഗൽഭമായ ബെയ്ത്താണ്. ബെയ്ത്ത് എന്ന് പറഞ്ഞാൽ തൗബ, അള്ളാഹുവിനോട് പശ്ചാത്താപം ഏറ്റുപറയുന്ന ഒരു ഹൃദയസ്പർശിയായ 2 വരികൾ. അതിന് മഹത്തുകൾ പറഞ്ഞിരിക്കുന്നത്, വെള്ളിയാഴ്ച രാവിലെ മഹത്വമുള്ള ഈ 2 ഈരടി ബെയ്ത്തുകൾ പാരായണം ചെയ്താൽ, ആത്മാർത്ഥമായിട്ട് കൽബ് ചേർന്ന് ചൊല്ലിയാൽ അവർക്ക് മൗത്താകുന്ന നേരത്ത് ഈമാൻ ഉറപ്പാണെന്ന.
ഈമാനിലല്ലാതെ മരണപ്പെടൂല എന്ന് ഉറപ്പ് മഹാന്മാർ പറഞ്ഞിട്ടുള്ള വളരെ മഹനീയമായ പരിശുദ്ധമായ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല നമുക്കൊക്കെ അറിയാവുന്നതാണ്, സാധാരണ നമ്മൾ ചൊല്ലാറുള്ളതുമാണ്. അപ്പോൾ ആ ബൈത്താണ് ഇനി നമുക്ക് ആത്മാർത്ഥമായി ചൊല്ലാനുള്ളത്. എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു ഈ പരിശുദ്ധമായ ഈരടികളുടെ ബർക്കത്തുകൊണ്ട് ഈമാൻ നമുക്ക് സലാമത്താകട്ടെ. ആമീൻ. ഇനി നമുക്ക് വെള്ളിയാഴ്ച രാവാണല്ലോ, ഏറ്റവും പോരിശയുള്ള അല്ലാഹു 80 കൊല്ലത്തോളം പാപങ്ങൾ പുറത്തു നൽകുന്ന ഏറ്റവും നല്ല അമൽ വെള്ളിയാഴ്ചയുടെ രാവിന്റെ സ്വലാത്താണ്. ആ സ്വലാത്തുകളാണ് ഇനി നമുക്ക് ചൊല്ലാനുള്ളത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാതികൽ മുസ്തഖീം صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله.
اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به
العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على النور واهله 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 اللهم صل على النور واهله. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് സൂറത്തുൽ ഫാത്തിഹ ഓതണം. ഒരു സൂറത്തുൽ ഫാത്തിഹ അത് നമുക്ക് നമ്മുടെ മരണപ്പെട്ടു പോയ മുഴുവൻ കുടുംബാംഗങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അൻവാർ ഫസറിന്റെ കുടുംബത്തിൽ, നമ്മുടെ ഈ ദിക്ർ സ്വലാത്തിന്റെ മജ്ലിസിൽ ആദ്യകാലത്തുണ്ടായിരുന്ന പലരും ഖബറിൽ പോയിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട വേണ്ടപ്പെട്ട പലരും പോയിട്ടുണ്ട്. മാത്രമല്ല ഈ റജബ് മാസത്തിൽ വഫാത്തായി ഒരുപാട് സ്വാലിഹീങ്ങളുണ്ട്, സ്വാലിഹാത്തുകളുണ്ട്. അവരെല്ലാം കൽബിൽ കരുതുക. എല്ലാവരും ആത്മാർത്ഥമായി ഒരു ഫാത്തിഹ എല്ലാവരും ഒപ്പം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസീദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, നിങ്ങൾ ഓതിയതും പറഞ്ഞതും ചൊല്ലിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് പൊറുക്കണേ റബ്ബേ. അല്ലാഹുവേ, പരിശുദ്ധമായ റജബിന്റെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലാണ് ഞങ്ങൾ സമ്മേളിച്ചത്. ഞങ്ങളുടെ മരിച്ചുപോയുടെ റൂഹുകൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്ന രാവാണ്. അല്ലാഹുവേ, അവർക്ക് നീ സന്തോഷം കൊടുക്കണേ അല്ലാഹ്. നിങ്ങൾ ചൊല്ലിയ ഓതിയ എല്ലാറ്റിന്റെയും മിഥ്ല തവാബ് അവർക്ക് നീ കൊടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദോഷങ്ങൾ നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട്, മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഹബീബിന്റെ ഹക്ക് ജാഹ് കൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീ മാപ്പാക്കണേ റബ്ബേ. ഞങ്ങളുടെ ദോഷങ്ങൾ നാളെ ഖബറിലേക്കും മഹ്ശറിലേക്കും വിചാരണക്ക് മാറ്റി വെക്കല്ലേ അല്ലാഹ്. അല്ലാഹുവേ, നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല റബ്ബേ. പടച്ചവരെ, ഞങ്ങളെ നീ ഒഴിവാക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ നിന്റെ അടിയാറുകളിൽ പ്രിയപ്പെട്ട മഹബൂബീങ്ങളിൽ പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ,
ഒരുപാട് ദോഷങ്ങൾ ചെയ്തു പോയവരാണ്, അഫൂ നൽകണേ അല്ലാ. ഒരുപാട് വിഷമങ്ങൾ ജീവിതത്തിലുള്ളവരാണ്, സലാമത്ത് നൽകണേ അല്ലാ. പഠിച്ചവനെ ഞങ്ങളുടെ മജ്‌ലിസിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവർ, ക്ലാസ് കേൾക്കുന്നവർ, പഠിക്കുന്നവർ, അമൽ ചെയ്യുന്നവർ, അല്ലാഹുവേ ഒരു ആമീൻ പറയാൻ വേണ്ടി ഓടി വന്നിട്ടുള്ളവര് എല്ലാവർക്കും നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. സമാധാനം കൊടുക്കണേ റബ്ബേ. നല്ല കുടുംബജീവിതം നൽകണേ അല്ലാ. ഞങ്ങളുടെ മരിച്ചുപോയ കാരണവന്മാര് റബ്ബേ അവിടെ റൂഹകൾക്ക് ഇന്ന് സന്തോഷം കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഉസ്താദുമാര്, വേണ്ടപ്പെട്ടവര് ദീർഘായുസ്സ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. പടച്ചവനെ വെള്ളിയാഴ്ച രാവിൽ റജബിൽ നീ വച്ചിരിക്കുന്ന എല്ലാ മഹത്വവും ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ മാരകമാണ് ക്യാൻസറും ട്യൂമറും ഹൃദ്രോഗങ്ങളൊന്നും നൽകി ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചവനെ ശരീരം കീറിമുറിക്കേണ്ട രോഗങ്ങൾ തരല്ലേ അല്ലാ. കിടന്ന കിടക്കപ്പായിൽ മലമൂത്ര വിസർജനം ചെയ്യേണ്ട ഗതി വരുത്തല്ലേ അല്ലാ. മൂക്കിലൂടെ ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ ആമീൻ പറയുമ്പോ എത്ര ആളുകളാണ് പടച്ചവനെ ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ സംസ്ഥാനത്ത്, ഞങ്ങളുടെ ജില്ലയിൽ, ഞങ്ങളുടെ രാജ്യത്ത് വിഷമത്തോടെ ഹോസ്പിറ്റലിൽ കഴിയുന്നവര്, അല്ലാഹുവേ ബോധമില്ലാതെ കിടക്കുന്നവര്, കൈകാലുകൾ മുറിഞ്ഞു പോയവര് എത്ര പേരാണ്. അൽഹംദുലില്ലാഹ് ഞങ്ങൾക്ക് നിന്റെ കാവൽ നീ തന്നല്ലോ റബ്ബേ. ഇനിയും നിന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവർക്ക് എല്ലാവർക്കും പ്രയാസങ്ങളും രോഗങ്ങളും മാറ്റി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ ഇന്നത്തെ രാവിൽ നിന്റെ മുഹബ്ബീങ്ങളിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. അല്ലാഹുവേ അവസാനം എപ്പോൾ മരിച്ചാലും എവിടെ മരിച്ചാലും ഉറക്ക കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കബൂലാക്കണേ റബ്ബേ. മുറാദുകൾ പറഞ്ഞവര്, ദുആ ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരുന്നവര്, പറഞ്ഞവര് എല്ലാവർക്കും നീ ഹാസുല് നൽകണേ അല്ലാ. എല്ലാവിധ സന്തോഷവും നൽകണേ റബ്ബേ. എല്ലാവിധ റാഹത്തും നൽകണേ അല്ലാ. ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക يا أرحم الراحمين بفضلي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.